വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ കിട്ടാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം ഇത് കാണാൻ. അപ്പോൾ എന്തൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെന്ന് അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോഴത്തെ ഇതിൽ നെറ്റിപ്പട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനായിട്ട് ഒരു തുണി, ചുമന്ന വെല്ലറ്റിൻ്റെ തുണി ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വരച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവുകൾ ഞാൻ പറയാം. അതിൻ്റെ 1.5 അടി നെറ്റിപ്പട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് മേലത്തെ അളവെന്ന് പറയുന്നത് 16.5 ഇഞ്ചാണ്. താഴോട്ട് ഇങ്ങനെയുള്ളത് 18 ഇഞ്ചാണ് ഇത് വരേണ്ടത്. പിന്നെ അത് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഹെവി ബോണ്ട് കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിനായിട്ട് ഇതിൻ്റെ ഈ ഹാഫ് ബീഡ്സ് അത് ഒട്ടിക്കുകയാണ് ആദ്യം ബോർഡർ ലൈൻ ഒട്ടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ഹെവി ബോണ്ട് പരട്ടുമ്പോൾ നേരിട്ട് തുണിയെ പരട്ടാതെ ഇതിൻ്റെ അടിവശത്ത് ഇങ്ങനെ പരട്ടണം. പരട്ടി ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിക്കണം. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പശ കൂടുതൽ പറ്റി എവിടെയും പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഈ ബോൾസ് മൊത്തം ഇത് ഫുൾ 2 റൗണ്ട് ഒട്ടിക്കണം. ഇതുപോലെ ഇത് മൊത്തം ഇത്രയും ഭാഗം വരെ ഇങ്ങനെ 2 റോയായിട്ട് ഈ കുമിളകൾ വെച്ച് അതിൻ്റെ ബോർഡർ കൊടുക്കണം. ഇപ്പോൾ നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ ഈ സൈഡിലുള്ള കുഞ്ഞ് ബോർഡറും കൂടെ വെച്ച് ചേർത്തിട്ടുണ്ട്. അകത്തൊരു റോ കൊച്ചു കുമിളകളുടെ ഒരു ബോർഡറോട് വെച്ച് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഫുൾ കൊച്ചു കുമിളകൾ വെച്ച് അതിൻ്റെ മണ്ടയ്ക്ക് ഈ ബോൾസ് ഈ കുമിള ഒട്ടിക്കാവുന്നേ ഉള്ളൂ. ഇത് ഞാൻ ചെയ്യുന്നത് നേരിട്ട് തുണിയിലോട്ട് തന്നെയാണ് ഈ കൊച്ചു കുമിളകൾ ഒട്ടിക്കുന്നത്. ഇതെല്ലാം ഞാൻ വെറുതെ അളവനുസരിച്ച് വെച്ചേക്കുന്നു എന്നേ ഉള്ളൂ, ഒന്നും ഒട്ടിച്ചിട്ടില്ല. നമ്മൾ ഒട്ടിക്കുമ്പോൾ ആദ്യം ഇതാണ് ഒട്ടിക്കേണ്ടത്. ഇത് മൂലം ഗണപതിയാണ്. ആദ്യം ഒട്ടിക്കുന്നത് ഇതിനെയാണ്. അത് ഒട്ടിക്കുമ്പോഴും ഇങ്ങനെ സൈഡിലിങ്ങനെ പശ തേച്ചിട്ട് ഒട്ടിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഒട്ടിക്കേണ്ടത് ഇതാണ് മുഖപ്പ്, അതായത് ത്രിമൂർത്തികൾ. എല്ലാം ഒട്ടിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ പശ തേച്ച് ഒട്ടിക്കാവുള്ളൂ. തുണിയിൽ നേരിട്ട് പശ തേക്കരുത്. നേരെ നടുക്ക് തന്നെയാണ് എല്ലാം ഒട്ടിക്കാൻ. പിന്നെ ഒട്ടിക്കേണ്ടത് ഇതിൻ്റെ ഇടതുവശത്ത് സരസ്വതി, വലതുവശത്ത് പാർവതി. വലതുവശത്ത് ലക്ഷ്മിയാണിത്, പാർവതിയല്ല. ഇടതുവശം സരസ്വതി, വലതുവശം ലക്ഷ്മി. നടുക്ക് പാർവതി. ഇത് വിശ്വാമിത്രൻ. ഇത് വിശ്വകർമാവ്, ഇടതും വലതുമായിട്ട് വരുന്നത്. പാർവതിയെയും ലക്ഷ്മിയെയും സരസ്വതിയെയും ഒട്ടിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തൃക്കണ്ണിൻ്റെ കുറച്ച് മേലിലേക്ക് നീക്കി 2 സൈഡിലേക്കാണ് വെക്കാൻ. അതിൻ്റെ നേരെ നടുക്ക് മുകളിൽ വേണം വെക്കാൻ പാർവതിയെ. പിന്നെ വെക്കേണ്ടത് ഈ ചന്ദ്രക്കലയെല്ലാം ഒട്ടിക്കണം. ഇത് കഴിഞ്ഞ ശേഷം ഇത്
പഞ്ചഭൂതങ്ങളാണ്. 1.5 അടിയിലായതുകൊണ്ട് പഞ്ചഭൂതങ്ങളെ വെക്കാനൊക്കത്തുള്ളൂ. സപ്തർഷികളാണ് ശരിക്കും, വലിയ നെറ്റിപ്പട്ടം സപ്തർഷികൾ വരും ഇവിടെ. 1.5 അടി പഞ്ചഭൂതങ്ങളെ വെക്കുള്ളൂ. ഇവിടെ ഈ സൈഡിൽ അഷ്ടവസ്തുക്കളും ഇപ്പുറത്തെ സൈഡിൽ നവഗ്രഹങ്ങളുമാണ് വരേണ്ടത്. ഇതിനകത്ത് 1.5 അടിക്കകത്ത് അത്രയും വെക്കാനൊക്കാത്തതുകൊണ്ട് ഞാനിവിടെ ചെയ്തേക്കുന്നത് നവഗ്രഹങ്ങൾ മാത്രമാണ്. അതിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന നവഗ്രഹങ്ങളെയാണ് വെച്ചേക്കുന്നത്. അഷ്ടവസ്തുക്കളായിട്ടോ സപ്തർഷികളായിട്ടോ നവഗ്രഹങ്ങളായിട്ടോ കണക്കാണ്. ഞാൻ നവഗ്രഹങ്ങളെ ഉദ്ദേശിച്ചാണ് വെച്ചത്. 4 ഇത് 4 ഇതൊന്നും. ഇപ്പം ഈ ചൂരൽപ്പള്ളിക്ക് പകരം അതിൻ്റെ ഇങ്ങനെ മോൾഡ് ചെയ്ത സാധനം വാങ്ങിക്കാൻ കിട്ടും. ഞാൻ പക്ഷേ അത് ഉപയോഗിക്കാറില്ല. മോൾഡ് ചെയ്ത സാധനമാണെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് കുമ്പളയിൻ്റെ മണ്ടയ്ക്കോട്ട് ഒട്ടിച്ച് ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ടാൽ മതി. ഞാനത് ഉപയോഗിക്കാറില്ല കഴിയുന്നത്. ഞാൻ ഉപയോഗിക്കുമ്പോഴും ഈ ചൂരൽപ്പള്ളി നേരിട്ട് കൈകൊണ്ട് തന്നെ ഒട്ടിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. ഇതുപോലെ ഇത് ഫുൾ ഒട്ടിച്ചേക്കുന്ന പോലെ ഇതേപോലെ തന്നെ ത്രിമൂർത്തികൾക്കും ലക്ഷ്മി, സരസ്വതി, പാർവതി ഈ 3 ഇതേപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ച് റെഡിയാക്കി വെക്കണം. ബാക്കി ഇത് പിന്നെ അത്ര ഒട്ടിച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാം അലങ്കാരമെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി കൊച്ചു കുളങ്ങൾക്ക് ഹാഫ് ബീഡ്സ് വെച്ച് ആണ് അലങ്കരിക്കുന്നത്. ചെറിയ ഹാഫ് ബീഡ്സാണ് ഇവിടെ വെക്കുന്നത്. ഇതുപോലെ ഇത് മൊത്തം ബാക്കിയുള്ള കുമ്പളകൾക്കെല്ലാം ഇതുപോലെ ഹാഫ് ബീഡ്സ് വെച്ച് അലങ്കരിക്കും. ഇതിനിടയ്ക്ക് ചെറിയ ഹാഫ് ബീഡ്സ് വരും. ഇപ്പം ഇതിൻ്റെ അലങ്കാരങ്ങളെല്ലാം മൊത്തം ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ചന്ദ്രക്കലയുടെ ആയിരുന്നു നേരത്തെ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ പറയാം. ചന്ദ്രക്കല എപ്പോഴും ഒറ്റ സംഖ്യ ആയിരിക്കണം. ഇതിനകത്തിൽ 1.5 അടിയുടെ ആയതുകൊണ്ട് 3 ചന്ദ്രക്കലയെ വെച്ചിട്ടുള്ളൂ. എപ്പോഴും 3, 5, 7, 9, 11 ഇങ്ങനെയാണ് കണക്കിന് ചന്ദ്രക്കല വരേണ്ടത്. ഇനിയും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഗ്യാപ്പ് വന്നേക്കുന്ന ഭാഗത്തെല്ലാം ഈ ബീഡ്സ് കൊണ്ട് ഒട്ടിക്കണം. എന്നിട്ട് ഇതിൻ്റെ ഗ്യാപ്പ് വരുന്ന വലിയ ബീഡ്സ് വെച്ച് ഒട്ടിച്ചിട്ട് ഗ്യാപ്പ് വരുന്നിടത്ത് ഇതുപോലെ ചെറിയ ബീഡ്സ് വെച്ച് ഒട്ടിച്ചത് ഫില്ല് ചെയ്യണം. ഇപ്പം നമ്മളിതിൻ്റെ മൊത്തം ബീഡ്സ് വെച്ച് ഹാഫ് ബീഡ്സ് വെച്ച് ഫില്ല് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞു. അപ്പം നെറ്റിപ്പട്ട ഇത്രയും വരെയായി. ഇനിയും ചെയ്യാനുള്ള ഇതിൻ്റെ ചുറ്റിനും കമ്പിളി നൂല് കൊണ്ട് കെട്ടി അലങ്കരിക്കുന്ന ജോലിയാണ്. ഇനി നെറ്റിപ്പട്ടത്തിൻ്റെ സൈഡിൽ കെട്ടാനുള്ള നൂല് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിനകത്തെ കൂടെ ഇതിനെ ഇങ്ങനെ കോർത്ത് ഇങ്ങനെ വലിച്ചെടുക്കണം.
ഇത് നടുക്ക് ചുവപ്പോ പച്ചയോ ഓറഞ്ചോ ഏതെങ്കിലും കളർ വന്നായിരിക്കും നല്ലത്. ഞാനിവിടെ നടുക്കിടുന്നത് ചുവപ്പാണ്. ഇനി ഇതിൻ്റെ സൈഡ് ഇങ്ങനെ കെട്ടിക്കഴിയുമ്പം താഴോട്ട് അതേ നിൽക്കുന്ന നൂല് എല്ലാം മുറിച്ച് എല്ലാം ഒരേ നിരപ്പിലാക്കി എടുക്കണം. ഇതിനെല്ലാം ഇതുപോലെല്ലാം മുറിച്ച് ഒരേ നിരപ്പിലാക്കി ഇങ്ങനെ വെക്കണം. ഇപ്പോൾ നമ്മൾ നൂലെല്ലാം കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നെറ്റിപ്പട്ടത്തിൻ്റെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഒട്ടിക്കണം. ഒട്ടിക്കുമ്പോൾ ഈ നടുക്കരത്തെ ഇത്രയും ഭാഗം വിട്ട് ബാക്കിയുള്ള വേണം ഒട്ടിക്കണം. ഇവിടെ ഇതിൻ്റെ നടുക്കാണ് കുഞ്ചലം വരുന്നത്. അതുകൊണ്ട് അവിടെ വിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് പശ വെച്ച് നല്ലപോലെ ഒട്ടിക്കണം. ഇത് ഒട്ടിക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരുപോലെ നൂല് വരണം. ഒരേപോലെയാണ് നൂല് കിട്ടിയേക്ക് രണ്ട് സൈഡിലും ഒരുപോലെ നൂല് വന്ന് വേണം ഒട്ടിക്കാൻ. ഇതുപോലെ ഇങ്ങി വരെ ഒട്ടിക്കണം. ഇനി നമ്മൾ ഈ ക്യാൻവാസിന് മണ്ടക്കിട്ട് കുറച്ച് പശ നല്ലപോലെ കഴിച്ച് ക്യാൻവാസ് ഈ തുണിയിൽ ഒട്ടിക്കും. ഇത് നടുക്ക് വരത്തക്ക രീതിയിൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇതിനെ ഞാനിവിടെ സൈഡിലെല്ലാം തയ്ച്ച് റെഡിയാക്കി തരാം. ഇനി നമുക്ക് ഇതെല്ലാം തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ രണ്ട് തുണികൾ ചേർത്ത് ക്യാൻവാസും ഇതും കൂടെ ചേർത്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ക്യാൻവാസിൻ്റെ പുറത്ത് പശ നല്ലപോലെ തയ്ച്ചിട്ട് ഇതുപോലെ നല്ലപോലെ പശ തയ്ച്ച് ക്യാൻവാസ് അകത്ത് വരത്തക്ക ഇങ്ങനെ വെച്ച് ഈ രണ്ട് തുണികൾ ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ രണ്ടും ഒട്ടിച്ചെടുക്കണം. ഒട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ തയ്യൽ ഇതിൻ്റെ കെട്ട് ഇവിടെ വെച്ചാൽ അകത്ത് വെച്ചും കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ വണ്ടയ്ക്ക് വെച്ചാണ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. അതിന് ശേഷം ഇത് തിരിച്ചിടണം. തിരിച്ചിട്ടേച്ച് നമുക്ക് ഇതങ്ങോട്ട് ചേർത്ത് വെച്ച് ഒന്നിച്ച് വെച്ച് ഇതെല്ലാം ഇതും ഈ തുണികളും എല്ലാം കൂടെ ചേർത്ത് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പം ഇച്ചിരി അഴിഞ്ഞു പോകാതെ ഉരിപ്പോകാതെ ഇങ്ങനെ ഇരിക്കുക. അത് കണക്കാക്കി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ തയ്യൽ ഇടവിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇത് പിന്നെ പശ പോയിട്ടോ ഇങ്ങനെ എവിടെയെങ്കിലും ഇളകി പോവില്ല. അതിനുവേണ്ടിയാണ് ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ സൈഡ് മൊത്തം നൂല് വെച്ച് തയ്ച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഗോൾഡൻ കളർ നൂലിന് ഇതിൻ്റെ ഏറ്റവും മുകളിൽ നൂലോട് ചേർത്ത്
കുമിളകൾ ചേർത്ത് ചുട്ടിച്ച് വയ്ക്കണം. ഇങ്ങനെ കുമിളയോട് ചേർത്ത് വെച്ച് ഇതുപോലെ ചേർത്ത് ഇങ്ങനെ വെച്ച് ഒട്ടിച്ചിട്ട് അതിനെയും നമ്മൾ ഇതുപോലെ താഴത്തെ തുണിയും കൂടെ ചേർത്ത് ഇങ്ങനെ തയ്ച്ച് പിടിപ്പിക്കും. അപ്പോൾ അത് പിന്നെ ഇളകത്തില്ല. അത് ഓരോന്ന് തയ്ക്കുമ്പോൾ അതാ നിറത്തിലെ നൂലിട്ട് തന്നെ തയ്ക്കണം. ഇതിന് ഈ കളർ നൂല് എന്നിട്ട് തയ്ച്ച് ഒട്ടിപ്പിടിച്ചാൽ പിന്നെ ഇളകാതിരുന്നോളൂ. ഇനി നമുക്ക് ഒരു PVC പൈപ്പ് എടുത്തിട്ട് അതിൽ പശ പുരട്ടി അതുപോലെ നല്ലതായിട്ട് പശ വരക്കണം പൈപ്പിൽ. എന്നിട്ട് ആദ്യം ഇങ്ങനെ വെച്ചാൽ ഇതിലാണ് നൂല് കോർക്കാൻ എടുക്കുന്നത്, ചരട് കോർക്കുന്നത്. ഇങ്ങനെ ചൊട്ടിച്ച് അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഈ തുണിയെ പശ വെച്ച് ഈ തുണിയിൽ ഇതുപോലെ പശ തയ്ച്ച് ബാക്ക് സൈഡിലിട്ട് ഇങ്ങനെ ഒട്ടിക്കണം. ഇതിൽ നമ്മൾ ചരട് കോർത്താണ് ഇപ്പോൾ കുത്തിയിടുന്നത്. എന്നിട്ട് ഇതിന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലും തയ്യൽ വരും. ഇതുപോലെ പൈപ്പിൻ്റെ ഭാഗം വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ പൈപ്പ് ഒന്നുകൂടെ ബലമായിട്ടിരിക്കും. ഇതുപോലെ നൂല് ഈ പൈപ്പിൽ കൂടെ കയറ്റി ഇങ്ങനെ ഇവിടെ മുറുക്കി കെട്ടണം. നല്ലപോലെ മുറുക്കി കെട്ടിയിട്ട് അതിൻ്റെ ബാക്കി വരുന്നത് എന്തൊക്കെ കളഞ്ഞ് ഈ നൂല് പൈപ്പിൽ കെട്ടി വേണം കുഞ്ചലം. ഇതെത്രയുമായി ഇനിയിപ്പോൾ അതിൻ്റെ കുഞ്ചലം കെട്ടാൻ കഴിയുന്നത് ബാക്കി ഇനി അടുത്തത് ചെയ്യാം. പിന്നെ കുഞ്ചലം കെട്ടാനുള്ള നൂല് ചുറ്റാണ് അടുത്ത പണി. ഇങ്ങനെ ചുറ്റി വരണം. ഈ അഞ്ച് കളർ നൂലും ഇങ്ങനെ ഓരോന്നായിട്ട് ചുറ്റി വരണം. ബൈൻഡിൽ കെട്ടുന്ന നൂലുകളെല്ലാം കൂടി ഒന്നിച്ച് കെട്ടി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഓരോന്നിൻ്റെ നടുക്ക് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വിടണം. ഇതിൻ്റെ കുഞ്ചലം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ മണിക്കകത്തോട്ട് കയറ്റിയെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നെറ്റിപ്പട്ടല് വെച്ച് തയ്ച്ചു പിടിപ്പിക്കണം. കുഞ്ചലം ഇത് കെട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഇവിടെ ഒരു കെട്ട് ചെറുതായിട്ട് ഇച്ചിരി ഗ്യാപ്പിട്ട് കൊടുക്കണം ഇങ്ങനെ. അതിനുശേഷം ഇതിൻ്റെ നടുക്ക് ഈ ചുവപ്പ് നൂലിൻ്റെ നടുക്ക് ഭാഗത്ത്
ഇങ്ങനെ എടുത്തിട്ട് അതിവിടെ നല്ലതുപോലെ കെട്ടണം. കെട്ടിയിട്ട് ഇത് ഈ തുണി ഇടയ്ക്കൂടെ താഴെ കൊണ്ടുവന്ന് താഴെ വെച്ച് കെട്ടണം. ഇതിൻ്റെ കുഞ്ചലം നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി ആ കുഞ്ചലം വെച്ചെടുത്ത് തയ്ച്ച് ഈ തുണിയായിട്ട് യോജിപ്പിച്ച് വെക്കണം. ഇതെല്ലാം ഇങ്ങനെ തയ്ച്ച് വെച്ചാൽ ഇളകാതിരിക്കും. പശ വെച്ചൊട്ടിച്ചതിന് ശേഷമാണ് ഇതെല്ലാം തയ്ച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടം റെഡി ആയിട്ടുണ്ട്. ഇനി കുഞ്ചലത്തിൻ്റെ അടിവശം ഇങ്ങനെ കട്ട് ചെയ്ത് നിരപ്പാക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ 1.5 ഇഞ്ച് നെറ്റിപ്പട്ടം റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ കാര്യം, നമുക്ക് എൻ്റെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.